വെൽക്കം ടു രാജേഷ് കിച്ചൻ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് ജോലിക്ക് പോകുന്നവർക്കും നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഒക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണെന്ന് ഞാൻ ചെയ്യാൻ പോണത്. ചപ്പാത്തിയുടെ ഉള്ളിൽ ഓംലെറ്റും വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തി റോള്, അതല്ലെങ്കിൽ എഗ് റോൾ എന്ന് പറയും. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ വരും. ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ എൻ്റെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നോക്കാം ഇതെങ്ങനെ ചെയ്യാമെന്ന്. ചപ്പാത്തി റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുട്ട ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം. കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ മുട്ടയ്ക്കുടെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ഞാൻ അതിലേക്ക് ഒരു മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ചപ്പാത്തി കൂടുതലുണ്ട്, അപ്പോൾ ഞാൻ മുഴുവനും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 4 മുട്ടയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചപ്പാത്തി ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണ കാണിക്കാത്തത്. നമ്മുടെ മുട്ടയെല്ലാം ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് റോൾ ഉണ്ടാക്കാൻ തുടങ്ങാം. എഗ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ നൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ് ഇതേപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി സവാള ഇതേപോലെ നൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മുട്ട പൊരിച്ചത് അതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനതിലേക്ക് കുറച്ച് മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് വെജ് മയോണൈസാണ് കേട്ടോ. മയോണൈസൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കുറച്ച് ക്യാബേജ് വെച്ച് കൊടുക്കാം. കുറച്ച് സവാള. കുട്ടികൾക്കാണെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ കുറച്ചാൽ മതി കേട്ടോ. കുരുമുളക് പൊടിയൊന്നും മുട്ടയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, കുട്ടികൾക്ക് കൊടുത്തുവിടാനാണെങ്കിൽ. ഓക്കെ, കുറച്ചും കൂടെ മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസ്. പിന്നെ ഞാനൊരു 2 ഡ്രോപ്സ് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം പിന്നെ ടൈറ്റാക്കി കവർ ചെയ്യും. ഉണ്ടോ? ഇപ്പം നമ്മുടെ ഒരു റോള് ആയിട്ടുണ്ട്. ടൊമാറ്റോ സോസ്, വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കുക. കാരണം കുട്ടികളൊക്കെ ആകുമ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ കഴിച്ചോളും. ജ്യൂസ് പിഴിയുമ്പോൾ നാരങ്ങയുടെ കുരു വീഴാതെ നോക്കണം കേട്ടോ.
കുരു കടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ കയ്പ്പ് വരും. ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുട്ടികൾക്കാണെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ അവോയ്ഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ചപ്പാത്തി റോളും ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കട്ടെ കേട്ടോ.